ചുരുളിയിലിപ്പം സിനിമയിലോട്ട് വരുന്നത് അത് വിനോയ് തോമസിൻ്റെ കഥയാണ്. ഞാനിങ്ങനെ കഥ വായിക്കുന്നു, അത് ലിജോയ്ക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നു. സിനിമയാക്കാൻ വേണ്ടിയല്ല, ഞാനിടയ്ക്ക് ചില കഥകളൊക്കെ വായിച്ച് ലിജോയ്ക്ക് അയച്ചു കൊടുക്കാറുണ്ട്, സൗഹൃദത്തിൽ പുറത്ത് വായിക്കട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ പുള്ളി വായിച്ചിട്ട് പിന്നെ കണ്ടപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുന്നു അതിനകത്ത്. പിന്നെ അങ്ങനെ ക്രമേണ അത് സിനിമയിലോട്ട് വന്നു. നമ്മൾ എഴുതിയ തെറി നടന്മാരെ കുറച്ചുകൂടെ വിപുലീകരിച്ച് നല്ല രീതിയിൽ തെറിയാക്കി അവർ ഇമ്പ്രൂവ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തു, അവരുടെ കഴിവ് തെളിയിച്ചു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളവരൊക്കെ ചിലർ നാട്ടിലുള്ള സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ സംഭാവനയാണെന്നാണ് പറയുന്നത്, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ കേട്ട് പിടിച്ചതെന്നാണ് പറയുന്നത്. അത് ശരിയാണത് പലപ്പോഴും. എനിക്ക് ഓൾറെഡി തെറിയിരുന്ന ആളെന്നൊരു പേരാണ്, ഓൾറെഡി തെറിയിരുന്ന ആളെന്നൊരു പേരുള്ള കാരണം പ്രശ്നമില്ല.